ഹായ്, എല്ലാവർക്കും നമസ്കാരം. അന്നമ്മ വിത്ത് വെല്ലിമ ചാനലിലേക്ക് നിങ്ങളെ എല്ലാവരെയും ഞാൻ ക്ഷണിക്കുന്നു. ഞാൻ ഇന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് പാവയ്ക്ക കിച്ചടിയാണ്. അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് എല്ലാവർക്കും കൂടെ നോക്കാം. നമ്മുടെ കിച്ചടിക്ക് ആവശ്യമുള്ള അരപ്പാണ് ഞാൻ ഉണ്ടാക്കിക്കൊണ്ട് വന്നേക്കുന്നത്. അതിനാവശ്യമുള്ള സാധനങ്ങൾ: അരമുറി തേങ്ങായ, രണ്ട് പച്ചമുളക്, ഒരര സ്പൂണ് കടുക്, പിന്നെ ഒരു അരക്കപ്പ് തൈര്. അത് നന്നായിട്ട് അരച്ചെടുക്കണം. ഞാൻ സ്റ്റൗ കത്തിച്ചു, എണ്ണ ഒഴിച്ചിട്ടുണ്ട്. എണ്ണ നന്നായിട്ടും ചൂടായി. ചൂടായി കഴിയുമ്പോൾ നമുക്ക് ഇതിനകത്തേക്ക് പാവയ്ക്കായ് ഇട്ട് കൊടുക്കാം. ഞാൻ പാവയ്ക്കായ് ചെറുതായിട്ടാണ് അരിഞ്ഞേക്കുന്നത്. നമ്മുടെ അവരോട് ഇഷ്ടമുള്ള രീതിയിൽ പാവയ്ക്കായ് നമുക്ക് അരിയാം. ഇത് ഞാനേ ഒരു പാവയ്ക്ക ഔട്ടോ എടുത്തേക്കുന്നത്. ആ പാവയ്ക്ക ഏകദേശം പകുതി മൂപ്പായി. ഇനി ഞാൻ പച്ചമുളക്, ഒരു എട്ട് പച്ചമുളകാണ് ഇട്ട് കൊടുക്കുന്നത്. ഈ പച്ചമുളക് ഞാൻ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടല്ലോ, ഒരര സബോളയും ഒരു എട്ട് ഉള്ളിയും കൂടെ ഞാൻ ഇതിനകത്ത് ചേർക്കും. എന്നാൽ ഈ പാവയ്ക്കയുടെ കയ്പ്പ് ഒരു ശകലം കുറഞ്ഞു വരുവേ. അതിനുവേണ്ടിയാണ് ഞാൻ ഈ സബോള ചേർക്കുന്നത്. ഇനി നമുക്ക് നന്നായിട്ട് ഇതങ്ങ് ഇളക്കി കൊടുത്ത് ഇത് മൂക്കുന്നതും വരെ നമുക്ക് ഇളക്കാം. ഇതിപ്പോ ഏകദേശം ആയിട്ടുണ്ടേ. ഞാൻ ഒരു ടീസ്പൂണ് ഉപ്പിട്ട് കൊടുക്കുവാണേ. ഉപ്പിട്ട് കൊടുത്തിട്ടേ ഇപ്പൊ ഒരു ഒരു കുറച്ച് എണ്ണയുടെയും കൂടെ കുറവുണ്ടേ. ഒരു രണ്ട് സ്പൂണ് എണ്ണയും കൂടെ ഒഴിച്ച് കൊടുക്കുവാണേ. നമ്മുടെ പാവയ്ക്ക ഇപ്പൊ ഏകദേശം ആയിട്ടുണ്ട്. ഇനി ഞാൻ സ്റ്റൗ നിർത്താൻ പോവാണേ. നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന അരപ്പിലേക്ക് പാവയ്ക്ക വറുത്ത് ചേർത്ത് കൊടുത്തു. അത് കഴിഞ്ഞ് ഇളക്കി നോക്കിയപ്പോൾ കുറച്ച് തൈരിന്റെ കുറവുണ്ട്. ഞാൻ കുറച്ച് തൈര് കൂടെ ചേർത്ത് കൊടുക്കുവാണേ. അത് കഴിഞ്ഞ് ഞാൻ കടുക് വറുത്ത് വെച്ചിട്ടുണ്ട്, അതുകൂടെ ചേർത്ത് കൊടുക്കുവാണേ. പാവയ്ക്കാ കിച്ചടി ഇവിടെ റെഡി ആയിട്ടുണ്ടേ. നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കണേ. അത് കഴിഞ്ഞ് നിങ്ങൾ എന്നെ സപ്പോർട്ട് ചെയ്യണേ. താങ്ക് യു.